ക്രിയേറ്റീവ് അക്കാദമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സീനിയർ സെക്കൻഡറി മലയാളം നയസിൻ്റെ സീനിയർ സെക്കൻഡറി മലയാളത്തിലെ 17-ാമത്തെ അധ്യായമാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. മലയാളിക്ക് കുടുംബം പകരം വയ്ക്കാൻ പറ്റുന്നില്ലാത്തത്ര അമൂല്യമായ സങ്കല്പമാണ്. അപ്പോൾ മലയാളികൾക്ക് ഇപ്പം നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മലയാളികൾക്കാണ്, മലയാളി അല്ലെങ്കിൽ ഇന്ത്യക്കാർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ കുടുംബസങ്കല്പമുള്ളത്. രാജ്യങ്ങളിൽ എങ്ങനെയാണ് ലിവിങ് ടുഗദർ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുന്നത്. കലർപ്പില്ലാത്ത സ്നേഹം, പരസ്പരമുള്ള പരിഗണന, ആശങ്കകൾക്കിടയില്ലാത്ത സുരക്ഷ, ഇവയൊക്കെ നാം കുടുംബത്തിനകത്താണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എല്ലായിടത്തും എന്താണ് ഇത് തന്നെയാണോ അനുഭവം എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. വീടിനകത്ത് എല്ലാവരും സുരക്ഷിതരാണോ, എല്ലാവരും സ്നേഹപരിഗണന വേണ്ടവോളം അനുഭവിക്കുന്നത് തന്നെയാണോ ജീവിക്കുന്നത്. സ്വയംഭരി മകൾക്ക് വെളിച്ചം പകരുന്ന അച്ഛനമാരെ മക്കൾ തെരുവിൽ തള്ളുന്ന നാം അറിയുന്നുണ്ട്. പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെടുന്നവർ, അനാഥാലയങ്ങൾ, വൃദ്ധസ്ഥാനങ്ങൾ, അന്തിമ അഭയം തേടേണ്ടി വരുന്നൊക്കെ ഉണ്ട്. എന്നിട്ട് നമ്മൾ അറിയുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. മാതാപിതാക്കൾ അനുഭവിക്കുന്ന അവഗണനയ്ക്ക് നിമിത്തമാവുന്ന സാമൂഹ്യ പ്രേരണകൾ എന്തെല്ലാമാകാം? പല പല സാമൂഹ്യ പ്രേരണകളിലാണ് മാതാപിതാക്കൾക്ക് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്. മക്കൾ ജീവിതത്തിൻ്റെ തിരക്കിൽ പെട്ടുഴലുന്നു എന്നതാവാം. വലിയ നേട്ടങ്ങൾ കൈയടക്കാനുള്ള കുതിപ്പിനിടയിൽ പ്രിയജനങ്ങൾ ബാധ്യതയാണെന്ന് പുതിയ തലമുറ കരുതുന്നു എന്നതാവാം. ഇതും മലയാള ചെറുകഥ സാഹിത്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനാണ്. ചെറുകഥയുടെ രചനാരീതി, രചനാതന്ത്രങ്ങൾ, ആശയ സംവേദനക്ഷമതയൊക്കെ ഇതിൽ നമുക്ക് ഈ ഒരു കഥയിലൂടെ മനസ്സിലാക്കാം. അവഗണിക്കപ്പെടുന്ന വാർദ്ധക്യത്തിൻ്റെ ദുരന്ത മുഖമാണ് ഇവിടെ അനാവരണം ചെയ്യുന്നത്. സ്വാർത്ഥതയുടെയും പരിഷ്കാര ഭ്രമത്തിൻ്റെയും മുന്നിൽ അടിയറവ് പറയുന്ന മാതൃത്വത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊരു സർഗാത്മക രചന നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മളിത് പഠിക്കുന്നു. പൊന്നൊരുക്കുകയാണ് പൂച്ചയെന്നാണ് ഇതിൻ്റെ ഹെഡിങ്. മുണ്ടൂർ കൃഷ്ണൻകുട്ടിയുടേതാണ് ഈ കഥ. അമ്മയുടെ നാവ് ഒരു തുളസിയില പോലെ ചെറുതായിരുന്നു, വായും ചെറുതായിരുന്നു. ചെറിയ വാക്കുകളിൽ വായ്ക്കുള്ളിൽ ഞാൻ എന്തിനാണ് ഇതിനുള്ളിൽ എന്ന് വിഷയമല്ലാതെ നാവ് വെറുതെ കിടക്കുന്നു. അപ്പോൾ വെറുതെ കിടക്കുകയാണ്, നാവിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. വല്ലപ്പോഴുമേ അമ്മ നാവ് ഉപയോഗിച്ചിരുന്നുള്ളൂ. അവർ അപ്പോൾ അവരുടെ വായിൽ നിന്ന് ചെറിയ ചെറിയ വാക്യങ്ങൾ, കാര്യങ്ങൾ മാത്രം പുറത്തു വന്നു. അമ്മയുടെ പേര് അമ്മാളു എന്നാണ്. ഗോപാലൻ നായരുടെ ഭാര്യ ആണ് അമ്മാളു. ഗോപാലൻ നായർക്ക് അമ്മാളുവിലുണ്ടായ മക്കളാണ് വാസുദേവനും വസുമതിയും. അതുകൊണ്ട് ഗോപാലൻ നായർ വല്ലപ്പോഴും അമ്മാളു എന്ന് വിളിക്കുമ്പോൾ അമ്മേ എന്ന് വാസുദേവനും വസുമതിയും കേട്ടത്. മമ്മി എന്നല്ല, മമ്മി എപ്പോഴും അമ്മയെക്കാൾ എല്ലാ നിലക്കും വലുതാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം പറയാൻ കഴിയുന്ന അമ്മയോട് എന്ത് ചോദിച്ചുകൊണ്ട് വലിയ കാര്യങ്ങൾ പറഞ്ഞുകൂടാ എന്നൊന്നും മക്കൾ ചോദിച്ചില്ല. ഗോപാലന്മാർ ശ്രമിക്കാതിരുന്നില്ല. അമ്മാളു, നിനക്ക് ഞങ്ങളെപ്പോലെ വലിയ കാര്യങ്ങൾ പറയാൻ ശീലിച്ചുകൂടേ എന്ന് ചോദിച്ചപ്പോൾ അമ്മ ഒന്നും പറഞ്ഞില്ല. വലിയ കാര്യങ്ങൾ എന്താണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. ചെനക്കത്തൂർ പുരത്തിന് ദാഹം തീർക്കാൻ കിട്ടുന്ന പാനകത്തിൻ്റെ സാധനയെക്കുറിച്ച് പറയുന്നത് വലിയ കാര്യമല്ല എന്ന് എത്ര പറഞ്ഞു കൊടുത്താലും അവർക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ എന്താണ്, വാസുദേവൻ ഒരു ഡിസ്കഷനിൽ പങ്കെടുത്ത സന്ദർഭത്തിൽ വലിയ കാര്യങ്ങൾ പറയുന്ന ഈ കഥ തുടങ്ങുന്നത്. ഒരു ജോലിക്ക് വേണ്ടി നടത്തിയ പല ലെവലിലുള്ള ടെസ്റ്റുകൾ അവസാനത്തെ ഇനമായിരുന്നു ഡിസ്കഷൻ. 6 പേരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. എറ്റെല്ലാ കടമ്പയും കിടന്നവർ ഇത്ര വരെ എത്തി നിൽക്കുന്നു. വാസുദേവന് സമർത്ഥമായ യോഗ്യതകളുണ്ടായിരുന്നു. 1-ാം ഘട്ടത്തിൽ അവൻ്റെ സർട്ടിഫിക്കറ്റുകൾ പരിശോധിച്ച് പരീക്ഷകർ ആ കാര്യം തുറന്നു പറയുകയും ചെയ്തു. പ്രായോഗിക പരീക്ഷ കഴിഞ്ഞപ്പോഴാകട്ടെ ഞങ്ങൾക്ക് താങ്കളെപ്പോലെയുള്ളവരുടെ സേവനമാണ് ആവശ്യമെന്നും അവർ പറയുകയുണ്ടായി. ജോലി ഇതാ കിട്ടിപ്പോയി എന്ന ഘട്ടം വരെ വാസുദേവൻ എത്തിയിരുന്നു. ഡിസ്കഷനിൽ പങ്കെടുക്കാൻ അർഹത നേടിയവരെ പരസ്പരം കാണാമെന്നതും ഇരുത്തി. എന്നിട്ട് പരീക്ഷകൻ ആമുഖം പറഞ്ഞു, ചർച്ചയ്ക്ക് ഒരു വിഷയം തരും, 10 മിനിറ്റ് നിങ്ങൾ ആലോചിക്കാനുള്ള നേരമാണ്. ഒരു ഡിസ്കഷനാണ്, ലാസ്റ്റ് സെക്ഷനാണ്, തിരഞ്ഞെടുപ്പിൻ്റെ അവസാന സെക്ഷനാണ് ജോലിക്കുള്ള. ചർച്ചയിൽ നിങ്ങൾ എങ്ങനെ ഇൻവോൾവ് ചെയ്യുന്നു എന്നതാണ് മുഖ്യം. നിങ്ങൾ എത്രമാത്രം ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്നത് എന്നതാണ് പരിശോധിക്കുക. വലിയ കാര്യങ്ങൾ ചിന്തിക്കാൻ ഇംഗ്ലീഷ് തന്നെ വേണമെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഈ സ്ഥാനം വലിയ കാര്യങ്ങൾ ചിന്തിച്ച് ചെയ്യേണ്ടവർക്കുള്ളതാണ്. വാസുദേവന് നെഞ്ചിടിപ്പുണ്ടായിരുന്നു. 1 മണിക്കൂറോളം ഡിസ്കഷൻ നീണ്ടുപോയി. എപ്പോഴാണ് നിർത്തിവെക്കാനുള്ള സിഗ്നൽ കിട്ടുക എന്ന പരിഭ്രമത്തിലായിരുന്നു അവൻ. എല്ലാം കഴിഞ്ഞ് വാസുദേവനെ തിരിച്ചയക്കുമ്പോൾ പരീക്ഷകരിലെ മുഖ്യൻ ഇങ്ങനെ പറഞ്ഞു, വി ആർ വെരി മച്ച് സോറി മിസ്റ്റർ വാസുദേവൻ, നിങ്ങളെ സെലക്ട് ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഭാഷയാണ് നിങ്ങളെ ചതിച്ചത്. നിങ്ങൾ ചിന്തിക്കുന്നത് ഇൻഫീരിയോറിറ്റി ഫീല് ചെയ്യുന്ന ഏതോ ഒരു ഭാഷയിലാണ്. അപ്പോൾ ഇൻഫീരിയോറിറ്റി ഫീല് ഭാഷയിലാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്നാണ് വാസുദേവനോട് പറയുന്നത്. ഇംഗ്ലീഷിലല്ല, അതുകൊണ്ട് മറ്റുള്ളവരെ പോലെ അറ്റ് ഹോം ഫീൽ ചെയ്ത് നിങ്ങൾക്ക് ഒരു ഡിസ്കഷനിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അറ്റ് ഹോമാണ് എന്ന് പറയുന്നത് ആശയങ്ങൾ
ഓക്കെ. പക്ഷേ ഭാഷയ്ക്ക് വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നത് വളരെ പ്രകടമായിരുന്നു. ഇംഗ്ലീഷിൽ നിരന്തരം സംസാരിച്ച് ശീലിച്ചാലേ നിങ്ങൾക്ക് ഈ പ്രതിസന്ധി തരണം ചെയ്യാൻ പറ്റുള്ളൂ. ഒരു വർഷം നടന്ന് കഴിഞ്ഞ് ഒന്നുകൂടി വരൂ എന്നാണ് അവർ പറഞ്ഞു വിട്ടത്. തിരിച്ചു പോകുന്ന ഒരു ആത്മനിന്ദോടെയായിരുന്നു. അച്ഛനോടും അതിലേറെ അമ്മയോടും അവന് വെറുപ്പ് തോന്നി. അമ്മയുടെ അമ്മാളും എന്ന പേരിൽ തന്നെ സങ്കുചിതമായ ഒരു യഥാസ്ഥിതികം കലർന്നിരുന്നതും അപ്പോൾ അവനെ ഓർത്തുപോയി. അച്ഛനാണ് ഞങ്ങളോട് നിരുത്തരവാദത്തോടെ പെരുമാറിയതെന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ വീട്ടിലേക്ക് കയറിയത് തന്നെ. ഞാൻ അച്ഛനെ വെറുക്കുന്നു എന്ന് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. പക്ഷേ ആ മനോഭാവം അവൻ്റെ ഓരോ വാക്കിലും ഉണ്ടായിരുന്നു. മുറിഞ്ഞും തടഞ്ഞും പുറത്തേക്ക് വന്നിരുന്ന ഇംഗ്ലീഷിലാണ് അവൻ സംസാരിച്ചു കൊണ്ടിരുന്നത്. ഒരു വിക്കൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവൻ്റെ വർത്തമാനത്തിന്. വസുമതി ഏട്ടൻ്റെ ബുദ്ധിമുട്ട് കണ്ട് വല്ലാതെയായി. അപ്പോൾ ഇംഗ്ലീഷ് ചിന്തിക്കുക അല്ലെങ്കിൽ ഇംഗ്ലീഷ് പറയുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇംഗ്ലീഷ് ഭാഷയുടെ പ്രാധാന്യം ഇംഗ്ലീഷിൽ ചിന്തിക്കുക എന്ന് വെച്ചാൽ എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ചിന്തയ്ക്ക് ഭാഷയുണ്ടോ? അച്ഛൻ്റെ കൈവശം വിശദീകരണം ഉണ്ടായേക്കാം. വലിയ കാര്യങ്ങളെക്കുറിച്ച് ആണ് അച്ഛനും മകളും സംസാരിക്കുന്നത് എന്ന് അമ്മാളുവിന് മനസ്സിലായിട്ടുണ്ടാവില്ല. ഇതൊന്നും എൻ്റെ തലക്കുള്ളിൽ കയറാവുന്നവയല്ല എന്നെങ്കിലും അവർ അറിഞ്ഞിട്ടുണ്ടാകുമോ? വാസുദേവനോട് സഹതപിക്കുകയോ വേണ്ടത് എന്ന് അവർ അറിയുന്നില്ല. എത്ര പാടുപെട്ടാണ് അവർ ശബ്ദമുണ്ടാക്കുന്നത് എന്ന് സങ്കടപ്പെടാൻ മാത്രമേ അവർക്ക് കഴിഞ്ഞുള്ളൂ. എന്താ ഉണ്ടായത്, എന്നോടും ഒന്ന് പറഞ്ഞുകൂടെ എന്ന് ചോദിക്കണമെന്ന് അവർ ഒരു സന്ദർഭത്തിൽ ആലോചിച്ച് പോയി. പിന്നെ ഒരു കൂട്ടുവായിട്ട് അവർ മിണ്ടാതെ നിൽപ്പ് തുടർന്നു. അപ്പോൾ ആ സംഭാഷണം ഒരു കൂട്ടുവായിൽ അവർ ഒതുക്കി. ആരും തന്നെ ശ്രദ്ധിക്കില്ലെന്ന് മനസ്സിലായി അകത്തേക്ക് പോവുകയും ചെയ്തു. ഈ ജന്മത്തിൽ ഞാൻ മലയാളം പറയില്ല എന്ന് വാസുദേവൻ തറപ്പിച്ചു പറഞ്ഞു. അപ്പം വാസുദേവൻ ഇപ്പോൾ പ്രശ്നം എന്താണ്, ഇംഗ്ലീഷ് പറയാത്ത അല്ല, മലയാളം പറഞ്ഞുകൊണ്ടാണ് അവന് ഇൻ്റർവ്യൂവിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നത്. അപ്പോൾ അതാണ് അവനൊരു പ്രശ്നം. തൻ്റെ വാക്കുകളിലൊരു പ്രതിജ്ഞയുടെ ദാർഢ്യം കണ്ട അച്ഛൻ ചോദിച്ചു, പ്രായോഗികമാക്കാൻ ബുദ്ധിമുട്ടുള്ള തീരുമാനമാണ് നീ എടുക്കുന്നതെന്ന് നീ അറിയുന്നുണ്ടോ അച്ഛൻ? അപ്പോൾ മലയാളം നീ തീരെ പറയില്ലേ, എഴുതില്ല എന്നാണോ? കേൾക്കുക പോലും ഇല്ലയെന്ന് മകൻ പറയാണ്. അച്ഛൻ, നാട്ടിൽ പോകുമ്പോഴോ? ഞാൻ നാട്ടിൽ ഇനി മുതൽ പോകുന്നേയില്ല. ഈ ഫ്ലാറ്റ് തന്നെ എൻ്റെ നാടും വീടും. അടുത്ത ചോദ്യം എന്തായിരിക്കണമെന്നറിയാതെ അച്ഛൻ ഇത്തിരി നേരം അവനിയായി. അതിനുശേഷം വാസുദേവ, അമ്മയോട് ഇടയ്ക്കെങ്കിലും വല്ലതും പറയേണ്ടി വരുമല്ല. അന്നേരം എന്ത് ചെയ്യും? അമ്മയോട് സംസാരിക്കുന്നതും സംസാരിക്കാതിരിക്കുന്നതും ഒരുപോലെയല്ലേ? ആവശ്യത്തിന് അച്ഛൻ സംസാരിച്ചാൽ മതിയാവും. ഗോപാലൻ നായർക്ക് അറിയാൻ വയ്യാത്ത പല വിഷമങ്ങളും തോന്നി. അവർ അമ്മയോട് വളരെ കുറച്ചേ സംസാരിച്ചിരുന്നുള്ളൂ. പറ്റുമെങ്കിൽ സംസാരം ഒഴിവാക്കും. ഒരു മുക്കല്ലിലോ മൂളലിലോ പലപ്പോഴും ആശയവിനിമയം ഒതുക്കി നിന്നു. അമ്മാളുവിനാകട്ടെ ദൂരെ എവിടെയോ വെച്ച് മറന്ന മനസ്സാണ്. ഫ്ളാറ്റിലെ വലിയ പരമാർത്ഥങ്ങളിൽ അതിനാൽ അമ്മാളും ഇല്ലായിരുന്നു, തീരെ ഇല്ലായിരുന്നു. അതുകൊണ്ട് അവർക്കിടയിൽ ഭാഷയുടെ ഇടങ്കോൽ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല. ഗോപാലൻ നായർ എട്ടാം ക്ലാസ്സുകാരനായിരുന്നു. മുട്ടോടെ നീണ്ട കാക്കി ട്രൗസറും ഒരു ബനീനും തലയിൽ കൂർപ്പിച്ച് കറുത്ത തൊപ്പിയും വെച്ച് രാജ്യം മുഴുവൻ ചുറ്റി നടന്ന് ഹിന്ദിയും കൂടെ ഇംഗ്ലീഷും സമ്പാദിച്ചു. എഴുതാനേ ബുദ്ധിമുട്ടുള്ളൂ, തെറ്റിയാലും കൂസാതെ പറയാനുള്ള പരിചയം കിട്ടി. പറഞ്ഞു പറഞ്ഞുള്ള പരിചയം തന്നെ മുഖ്യം. അങ്ങനെ അദ്ദേഹം കുറച്ച് വിവരമുള്ള അല്ലെങ്കിൽ കുറേയധികം ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയൊക്കെ സംസാരിക്കാൻ അറിയുന്ന ഒരാളായിരുന്നു അച്ഛനായ ഗോപാലൻ നായർ. ആലോചന ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ അമ്മാളുവിനെ കുടുംബ സദസ്സിലേക്ക് വരുത്തി. എല്ലാവർക്കും വേണ്ടി ഗോപാലൻ നായർ അവരോട് ഇപ്രകാരം സംസാരിച്ചു തുടങ്ങി. അപ്പോൾ ഭാര്യനെ വിളിച്ച് എന്നിട്ട് പറയുകയാണ്, ഞാൻ പറയുന്നത് സമ്മാളം ശ്രദ്ധിച്ച് കേൾക്കണം. വാസുദേവനും വസുമതിയും ഞാനും നാളെ ഉണരുന്നതോടെ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ നിശ്ചയിച്ചു. ഇംഗ്ലീഷിൽ മാത്രം. നമ്മുടെ ഈ കുട്ടികളെ കാലത്തിനനുസരിച്ച് ചേർക്കാൻ വേണ്ടി അമ്മാളുവിന് നല്ല സന്തോഷമേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്കറിയാം. ഇനി പോലെ നമ്മൾ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അമ്മാളും സഹകരിക്കണം. ഞങ്ങൾ പറയുന്നതെല്ലാം അമ്മാൾ ശ്രദ്ധിച്ചു കൊണ്ടേയിരിക്കണം. ആദ്യം ഒന്നും മനസ്സിലായില്ലെന്ന് വരാം, കാര്യമാക്കേണ്ട. ഒന്ന് രണ്ട് മാസത്തെ ശ്രമമേ വേണ്ടു. അപ്പോഴേക്കും അമ്മാളുവിന് അല്പസ്വല്പം സംസാരിക്കാനാവും. ഈ അല്പസ്വല്പം ധാരാളമാണ് അമ്മുവിനെന്നാണ് പറഞ്ഞത്. അമ്മാളെ ശ്രദ്ധിച്ചുവോ എന്ന് അവരുടെ മുഖത്ത് തിരിച്ചറിയാൻ പറ്റില്ല. ഒരു ദുരൂഹതയിലേക്ക് ഇറക്കി നിൽക്കുന്നത് പോലെയാണ് എപ്പോഴും. ഇപ്പോൾ ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചില്ല എന്നൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അവരുടെ മുഖഭാവം എങ്ങനെയാണ് എപ്പോഴും? എന്താ ഒന്നും സമാധാനം പറഞ്ഞില്ലല്ലോ, എന്തെങ്കിലും പറയേണ്ട സന്ദർഭമല്ലേ അമ്മ ഇത്, വസുദേവൻ ചോദിച്ചു. അപ്പോൾ അമ്മേനോട് വസുദേവനും പറയാണ് എന്താണ് പറയേണ്ടത്. അമ്മയുടെ ചെറിയ നാവ് എന്നിട്ടും ചലിച്ചില്ല. സാരമില്ല, അമ്മയോട് പറയേണ്ടതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അത് അനുസരിക്കുക എന്നത് കുടുംബത്തിലൊരു അംഗം എന്ന നിലയിൽ അമ്മയുടെ ചുമതലയാണ്. അമ്മ ഒരു ബുദ്ധിമുട്ടാവില്ല എന്ന വിശ്വാസത്തോടെ അവർ തുടർന്നു ചിന്തിക്കാൻ തുടങ്ങി. അമ്മ അവിടെ ഇരിക്കുകയോ പോവുകയോ ചെയ്താലൊന്നും ആരും ശ്രദ്ധിച്ചില്ല. അടുത്ത ഫ്ളാറ്റിലൊന്നും നാട്ടിൽ നിന്നുള്ളവർ താമസക്കാരായില്ല എന്നതും ഒരു ഭാഗ്യം തന്നെ. അപ്പോൾ ഇനി മലയാളം പറയേണ്ട ആവശ്യം വരില്ലല്ലോ. ഭാഷയുടെ ഇടങ്കോലിടാൻ അത്രക്കാരുണ്ടാവില്ലല്ലോ. ഇതെല്ലാം നടന്നത് ഒരു ഒക്ടോബർ 31 തീയതിയായിരുന്നു. പിറ്റേന്ന് കാലത്ത് പതിവുപോലെ നേരെ ഉണർന്ന അച്ഛൻ തന്നെ. അന്ന് കാക്കിധാരിയ രാജസ്നേഹിയുടെ ഉണർവായിരുന്നു. അച്ഛൻ മക്കളെ വിളിപ്പിച്ചു, പ്ലീസ് ഗെറ്റ് അപ്പ്. അപ്പോൾ ഇംഗ്ലീഷാണ് പിറ്റേ ദിവസം മുതൽ. മൂന്ന് പേരും ഒരു പുതിയ ജന്മത്തിലെത്തി ഉത്സാഹത്തിലായിരുന്നു. പറയുന്നതെല്ലാം അമ്മയും കേട്ടുകൊള്ളട്ടെ എന്ന് സുദ്ദേശിച്ചിട്ട്
ആവശ്യത്തിലേറെ ഉച്ചത്തിലാണ് അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. മൗനത്തിലിരിക്കുന്നത് പോലും അവർ സംസാരിച്ചുകൊണ്ടായിരുന്നു. നഷ്ടപ്പെട്ട ഭാരതീയ പാരമ്പര്യം തിരിച്ചെടുക്കുകയാണ് തങ്ങൾ ചെയ്യുന്നത് എന്ന് മൂന്നുപേരും വിശ്വസിക്കാൻ ശ്രമിച്ചു. കാരണം ഭാരതത്തിലാദ്യം ബ്രിട്ടീഷുകാരാണല്ലോ ഭരിച്ചത്. അപ്പം അതാണ് നമ്മൾ വീണ്ടും എടുക്കുന്നത്. അഡാപ്റ്റബിലിറ്റിയാണ് നമ്മുടെ വ്യക്തിത്വമെന്ന് അച്ഛൻ മക്കളെ ഓർമ്മിച്ചുകൊണ്ടേയിരുന്നു. ഭാഷാപരിചയത്തിന് പറ്റിയ മാർഗങ്ങളെക്കുറിച്ച് മൂന്നുപേരും ഗാഢമായി ആലോചിച്ചുകൊണ്ടിരുന്നു. മറ്റൊരു ഫ്ലാറ്റിലെ കുടുംബത്തെ ഡിന്നറിന് ക്ഷണിച്ചത് അങ്ങനെയായിരുന്നു. അങ്ങനെ ഭാഷാപരിചയത്തിന് വേണ്ടി മറ്റൊരു കുടുംബത്തിൽ ഡിന്നറിന് ക്ഷണിച്ചു. 10-20 വർഷം മുമ്പ് മുതലേ വീട്ടുഭാഷ ഇംഗ്ലീഷാക്കിയവരായിരുന്നു അവർ. ഉപനിഷത്തും ഗീതയും ഇംഗ്ലീഷിൽ നിത്യേന പാരായണം ചെയ്യുന്നവർ. അവർ കൃത്യസമയത്ത് തന്നെ വന്നെത്തി. അതിഥികളുടെ നെറ്റിൽ കുങ്കുമം തിളങ്ങി. ഡിന്നറിന് അതിഥികളായി പോകുമ്പോൾ ധരിക്കേണ്ട വസ്ത്രങ്ങളാണ് അവർ ധരിച്ചിരുന്നത്. ആതിഥേയരുടെ വസ്ത്രധാരണ മര്യാദ തങ്ങൾ പാലിച്ചില്ലല്ലോ എന്ന് നായരും മക്കളും അപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. അങ്ങനെ മാപ്പി അയച്ചുകൊണ്ടാണ് അതികളെ സ്വീകരിച്ചിരുത്തിയത്. അപ്പം ഡിന്നറിനെ പറ്റിയ ശാസ്ത്രമൊന്നുമല്ല അവർ ധരിച്ചതെന്നുള്ള ഒരു വിഷമം. അന്നേ ദിവസം അടുക്കളയിൽ പെരുമാറാൻ 3 പരാജയക്കാരെ ഏർപ്പെടുത്തിയിരുന്നു. അവർ രണ്ടുപേർ അമ്മയുടെ പ്രായക്കാരായിരുന്നു. നന്നായി. അത് അച്ഛൻ്റെ സൂത്രമായിരുന്നു. അച്ഛൻ രണ്ടുപേരെ ഡിന്നറിനൊക്കെ ഏർപ്പെടുത്തി. രാത്രിയേറെ ചെല്ലും വരെ അവർ വർത്തമാനം പറഞ്ഞിരുന്നു. എപ്പോഴെങ്കിലും വർത്തമാനം തീരുമ്പോൾ ഒരു പുതിയ വിഷയം വാസുദേവന വസുമതിയെ കണ്ടെത്തി. ഗ്രഹാങ്കി ഗ്രീനിനെ പോലും അവർ ഒഴിവാക്കിയില്ല. ഇടയ്ക്കിടെ പൊട്ടിച്ചിരിക്കാനും അതിഥികളിൽ നിന്ന് അവർ മനസ്സിലാക്കി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിച്ചിരിക്കുക, ഇതൊക്കെയാണ് ജീവിതത്തിൻ്റെ ശൈലി എന്നൊക്കെ അവരിങ്ങനെ മനസ്സിലാക്കുകയാണ്. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ ഒരു മര്യാദയ്ക്ക് വേണ്ടി അതിഥികൾ പ്രധാനി അമ്മയെക്കുറിച്ച് അന്വേഷിച്ചു. അമ്മ എവിടെ നിന്നുള്ള അന്വേഷിക്കണം. അത് കേൾക്കാത്ത പോലെ ഗോപാലൻ നായരും വാസുദേവനും മത്സരിച്ച് സംസാരിച്ചുകൊണ്ടേയിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഗൃഹനാഥൻ ചുറ്റും നോക്കി. എന്തോ പറയാൻ ഭാവിച്ചത് കണ്ട വസുമതി ഗണേശോത്സവത്തെക്കുറിച്ചൊരു സംശയം ചോദിച്ചു. വസുമതിയാണ് ചോദിക്കുന്നത്. അതിഥി മുഖ്യൻ അപ്പോൾ വാചാലനായി. പിന്നെ യാത്ര പറഞ്ഞിറങ്ങും വരെ ആ വിഷയം സജീവമായി. അതിനെപ്പറ്റിയാണ് സംസാരിച്ചത്. അവർ പോയതും അച്ഛൻ മക്കളെ അഭിനന്ദിച്ചു. ഇടയ്ക്കിടെ സൽക്കാരം നടത്തുന്നത് വളരെ നല്ലതാണെന്ന് അവർക്ക് മനസ്സിലായെങ്കിലും അമ്മ എന്ന പ്രതിബന്ധം അവരെ കുഴക്കി. അമ്മ സംസാരിച്ച് കഴിഞ്ഞാൽ മലയാളം വരുമല്ലോ എന്നുള്ള പേടിയായി. എന്തിനാണ് ഇതിനൊരു പോംവഴി എന്ന് അവർ ഇടയ്ക്കിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ടിരുന്നു. അടുത്ത ബന്ധുക്കൾ ആരുമില്ലാത്ത നാട്ടിലേക്ക് അയൽവക്കത്ത് അയക്കുന്നത് ശരിയാവില്ല. വൃദ്ധസ്ഥാനത്തിലേക്ക് അയച്ചാൽ 4 ആളെന്ത് പറയും? അമ്മയെ അവർക്ക് സ്നേഹിക്കാതിരിക്കാൻ പറ്റുന്നില്ല. അമ്മാളും നമ്മുടെ അടുത്ത് തന്നെ വേണമെന്ന് ഗോപാലൻ നായരും ആഗ്രഹിച്ചു. ഒരു ദിവസം മക്കളാരും വീട്ടിലില്ലാത്ത സമയം അയാൾ അമ്മാളുവിൻ്റെ അടുത്ത് ചെന്നു. ഞാൻ പ്രതിജ്ഞ തെറ്റിക്കുകയാണ് എന്ന മുഖവരയുടെ അയാൾ ഭാര്യയെ മലയാളത്തിൽ ഇപ്രകാരം കേൾപ്പിച്ചു. പ്രതിജ്ഞ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിലാണല്ലോ സംസാരിക്കേണ്ടത്. അപ്പം മലയാളത്തിൽ സംസാരിച്ചാലേ ഭാര്യയ്ക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ മലയാളത്തിൽ സംസാരിക്കുകയാണ്. നമ്മുടെ ഫ്ലാറ്റിൻ്റെ തെക്കുവശത്ത് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് ഒരു മുറി കൂടി പണിയുന്നത് തയ്യാറായി. അതിനെന്താണ് പണിയുന്നതെന്ന് അമ്മാൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഫ്ലാറ്റിൻ്റെ അടുത്ത് ഒരു മുറി ഉണ്ടാക്കുന്നുണ്ട്. അമ്മാളുവിന് അലട്ടും അല്ലലുമില്ലാതെ സ്വൈരമായി കഴിയാൻ വേണ്ടിയിട്ട് അവിടെ റൂം ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ തൊന്തരവൊന്നും ഉണ്ടാവില്ല. ഒരു രാജ്ഞിയെ പോലെ കഴിയാനുള്ളതെല്ലാം അവിടെ ഒരുക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അമ്മാളുവിന് പറഞ്ഞതൊന്നും മനസ്സിലായിട്ടുണ്ടാകുമോ ആവോ. സംസാരിക്കാൻ വശമില്ലാത്ത പോലെ അവർ വെറുതെ ഇരുന്നതേ ഉള്ളൂ. സ്നേഹത്തിൻ്റെ സമൃദ്ധി മുറിയിൽ നിറഞ്ഞിരുന്നു. ചൂടുവെള്ളത്തിലോ തണുത്ത വെള്ളത്തിലോ കുളി കഴിഞ്ഞാൽ മനം പോലെ പ്രാർത്ഥിക്കാനും സൗകര്യം. ഭസ്മക്കൊട്ട, ഉമിക്കരി, കിടക്കാൻ കോസറി, ഇരിക്കാൻ പുൽപ്പായ, വായിക്കാൻ രാമായണം, ഭാഗവതം, ആരെങ്കിലും വിളിക്കണമെങ്കിൽ അകത്തു നിന്ന് ബെല്ലടിക്കാനുള്ള സൗകര്യം. ബെല്ലടിക്കാനുള്ള സ്വിച്ച് കാണിച്ചു കൊടുക്കുമ്പോൾ പറഞ്ഞു കൊടുത്തു അമ്മയ്ക്ക് ബെല്ലടിക്കേണ്ടി വരില്ല. ഭക്ഷണം യഥാസമയം ഞങ്ങൾ അകത്തേക്ക് നീക്കി വെച്ച് തരും. അമ്മയെ ഞങ്ങൾക്ക് മറക്കാൻ വയ്യ. ഏതാവശ്യമുണ്ടെങ്കിലും ബെല്ലടിച്ച് ഞങ്ങളെ വിരുത്തി പറയാൻ ഉപേക്ഷ കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു റൂം ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇത്രയും പറഞ്ഞ് അവർ വാതിൽ പുറത്തു നിന്നടച്ച് വതാഴിട്ടു. ഇപ്പോൾ അമ്മ ഒരു പൂർവ്വകാല സ്മൃതി പോലെ അകലാകുന്ന പോലെ അകപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ എന്താണ് പരിഷ്കാരമൊക്കെ കൂടെ ഇവരെ ഒറ്റപ്പെടുത്തിയ ഒരു കഥയാണ് ഇതിലൂടെ നമുക്ക് കാണാൻ പറ്റുക. പൊന്നൊരുക്കിയാണ് പൂച്ച എന്ന് പറയുന്നത്. അല്ലെ, പൂച്ചയ്ക്ക് എന്താണ് കാര്യം പൊന്നൊരുക്കുന്നിടത്ത് എന്ന് പറയുന്ന ഒരു പിന്നെ ശൈലിയാണ്, അല്ലെങ്കിൽ ആ ഒരു പഴമൊഴിയാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു വീടിനകത്തെ സംഭവവികാസങ്ങളിൽ ലളിതമായി ചിത്രീകരിക്കുന്ന കഥ മാത്രമാണോ? അതുപോലും കൂടിയ അർത്ഥങ്ങളും ഉദ്ദേശങ്ങളും കഥയ്ക്കുണ്ടോ? വീട്ടിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന അമ്മാൾ വെറുമൊരു കഥാപാത്രമാണോ? കഥ സൂക്ഷ്മവിവേശിൽ അമ്മ മറ്റെന്തിനെയൊക്കെയോ പ്രതിനിധാനം ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. കേരളത്തിൽ മാതൃഭാഷയെ മലയാളത്തിന് നമ്മുടെ നാട്ടിലേക്കുള്ള സ്ഥാനം എന്താണ്? നമ്മുടെ മാതൃഭാഷയെ ഉപേക്ഷിക്കുന്നത് പോലെ തന്നെയാണ് സ്വന്തം മാതാവിനെ ഉപേക്ഷിക്കുന്നത് എന്നുള്ള ഒരു ഇത് ഇതിൽ കാണുന്നുണ്ട് അല്ലേ. മലയാളം എത്രത്തോളം മാനിക്കപ്പെടുന്നുണ്ട്? കഥയിൽ ഉപേക്ഷിക്കപ്പെടാവുന്ന അമ്മ മലയാളിയുടെ അവഗണനയ്ക്ക് പാത്രമാവുന്ന മലയാള ഭാഷ തന്നെയല്ലേ? അമ്മാളുവിനെക്കുറിച്ച് കഥാകൃത്ത് പറയുന്നത് ശ്രദ്ധിക്കുക. അമ്മയുടെ നാവ് ഒരു തുളസിയില പോലെ ചെറുതായിരുന്നു എന്നാണ് പറയുന്നത്. വായും ചെറുതായിരുന്നു. അമ്മാളുവിനെക്കുറിച്ചുള്ള വിവരണത്തിൽ നാവ് പ്രധാനമാവുന്നത് എങ്ങനെയാണ്? നാവ് ഭാഷയെ പ്രതിനിധാനം ചെയ്യുന്നു അല്ലേ. നാവ് വെറുതെ കിടക്കുക എന്ന് പറഞ്ഞാൽ മലയാള ഭാഷ നമ്മൾ പഠിച്ചിട്ട് അത് ഉപയോഗിക്കാതിരിക്കുന്നതിനെയാണ് നാവ് വെറുതെ ഇരിക്കുക എന്ന് പറയുന്നത്.
നമുക്കത് കമ്പയർ ചെയ്യാൻ പറ്റും. അത് ഇതുമായിട്ട് അത് തമ്മിൽ താരതമ്യം ചെയ്യാം. വായും നാവും ചെറുതായിരുന്നു എന്ന സൂചന മലയാള ഭാഷയെ ആശയം കുറേ കൂടെ വ്യക്തമാക്കാൻ പോകുന്നതാണ്. വലിയൊരു സമൂഹമാണല്ലോ മലയാളി ജനത. ഈ കഥയിൽ മലയാളി കഥയിൽ മാതൃഭാഷയായ മലയാളം അനുഭവിക്കുന്ന അവഗണനയെക്കൂടി വിചാരണ ചെയ്യപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷ് ഭാഷയ്ക്ക് ലഭിച്ച അതിരുവിട്ട പരിഗണനയാണ് മലയാളത്തെ ഇത്രമേൽ ക്ഷീണിപ്പിച്ചത്. ഉദ്യോഗപദവികൾ നേടിയെടുക്കാനും സമൂഹ പദവി സാമൂഹ്യ ഉയർത്താനും ഇംഗ്ലീഷ് പഠിച്ചാലേ പറ്റൂ എന്ന തോന്നൽ പൊതു സമൂഹത്തിലുണ്ട്. അപ്പോൾ ഇംഗ്ലീഷാണ് ഏറ്റവും വലുത് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ സമൂഹത്തിലുണ്ട്. അപ്പോൾ ആശയങ്ങളും ആ കാര്യങ്ങളൊക്കെ അന്യോന്യം പങ്കുവെക്കാൻ ഇംഗ്ലീഷ് തന്നെ എല്ലാത്തിനും പഠിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. അതിലപ്പുറം മലയാളം പറയുന്നത് പഠിക്കുന്നത് അപമാനകരമാണെന്നുള്ള തോന്നലും ആളുകളുടെ ഇടയിൽ ഒരു അപമാന ബോധം മലയാളം സംസാരിക്കുന്ന എൻ്റെ കുട്ടി മലയാളമാണ് സംസാരിക്കുന്നത് പറയുമ്പോഴൊക്കെ തോന്നുന്ന അപമാന ബോധമൊക്കെ ഇതിൽ പറയുന്നുണ്ട്. മറ്റു ഭാഷകൾ പോറ്റമാറുകയാണെങ്കിൽ മാതൃഭാഷയാണ് പെറ്റമ്മ എന്ന ചിന്ത ഭംഗിയായി അവതരിപ്പിക്കാൻ പൊന്നൊരുക്കുകയാണ് പൂച്ചയെന്ന കഥയിലൂടെ മുണ്ടൂർ കൃഷ്ണകുട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ കുറേ ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. പ്രസിദ്ധമായ ചൊല്ല് ആ പഴഞ്ചൊല്ലാണ് പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്കെന്ത് കാര്യം. യോഗ്യതകളുണ്ടായിട്ടും വാസ്തവന് ജോലി കിട്ടാത്തത് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഷയുടെ പഠിക്കാത്തതുകൊണ്ടാണ് എന്നുള്ള ഒരു വിദ്യാധാരണ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ജോലി സ്ഥലങ്ങളിലൊക്കെ ഇംഗ്ലീഷിന് ഭയങ്കര പ്രാധാന്യം കാണി കൊടുക്കുന്ന ഒരു സംവിധാനം. ഇനി മുതൽ പോകുന്നേ ഇല്ല, ഫ്ലാറ്റ് തന്നെ എൻ്റെ നാടും വീടും. നിങ്ങൾ തീരുമാനിക്കുക, വാസ്തവൻ തീരുമാനിക്കാനുള്ള കാരണം എന്താണ്? അതുപോലെ ഇംഗ്ലീഷ് ഭാഷ നടപ്പിലാക്കാൻ വാസ്തവനും ഗോപാലനും നടത്തിയ മാർഗ്ഗങ്ങൾ ജീവിതശീലങ്ങളൊക്കെ പറയുന്നുണ്ട്. അപഗ്രഥന ചോദ്യങ്ങളുണ്ട്. കുടുംബാംഗങ്ങൾ നമ്മളിനെ വ്യത്യസ്തമാക്കുന്ന സവിശേഷത, വലിയ കാര്യങ്ങൾ ചിന്തിക്കാൻ ഇംഗ്ലീഷ് തന്നെ വേണമെന്ന് പറയുന്ന പ്രസ്താവന ശരിയാണോ, പൊന്നൊരുക്കാണ് പൂച്ച എന്ന ശീർഷകത്തിൻ്റെ ഔചിത്യം, അതുപോലെ ഗീതയും ഉപനിഷത്തൊക്കെ ഇംഗ്ലീഷിൽ പാരായണം ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രത്യേകതകൾ അല്ലേ. നമ്മളിപ്പം എന്താണ് പുഴത്തീരത്ത് പോയിട്ട് ടാപ്പ് ഉണ്ടാക്കിയിട്ട് അത് ഉപയോഗിച്ച് വെള്ളം കുടിക്കുന്ന പോലെയാണ്. പുഴ നേരിട്ട് വെള്ളം എടുത്ത് കുടിച്ചാൽ മതി. അതുപോലെ ഇപ്പോൾ അമ്മ ഒരു പൂർവ്വശ്രുതിയിലേക്ക് അകപ്പെട്ടു എന്ന് പറയുന്ന കഥാകാരത്തിൻ്റെ സൂചന. കഥയിലെ വാസ്തവൻ്റെ സ്വഭാവ സവിശേഷതകൾ വിശകലനം ചെയ്യുക. അതുപോലെ കലത മലയാള ഭാഷ നേരിടുന്ന അവഗണനയെക്കുറിച്ചുള്ള വിമർശനമാണ് എന്ന് സമർത്ഥിക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവഗണന ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വിലയിരുത്തൽ ചോദ്യങ്ങളുടെ ഉത്തരവുണ്ട്. ഉന്നത ബിരുദങ്ങൾ നേടിയ ചെറുപ്പക്കാരനായിരുന്ന വാസുദേവൻ്റെ ഇത്, മാതൃഭാഷ പഠിച്ചാൽ ഉയരത്തിലെത്താനാകില്ലെന്ന്, ഇംഗ്ലീഷ് പഠിച്ചാലേ അത് സാധിക്കുമെന്നുള്ള ചിന്താഗതി സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. ഉയരത്തിലെത്താനുള്ള മുമ്പിൽ തടസ്സമായി നിൽക്കുന്നതെന്നും തകർത്തെറിയാൻ യാതൊരു മടിയുമില്ല. വീട്ടിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന അമ്മകളും അമ്മ അവഗണിക്കപ്പെടുന്ന മാതൃഭാഷയുടെ പ്രതിരൂപമായിട്ടാണ് ഇതിൽ കഥയിൽ വരുന്നത്. അമ്മയുടെ നാമം വായും ചെറുതായിരുന്നു എന്ന് പറയുന്നതിൽ ആശയപ്രകാശനത്തിൽ മലയാള ഭാഷ വളരെ പരിമിതമായുള്ളതാണെന്ന് കഥാനായകൻ ഉദ്ദേശിക്കുന്നുണ്ടാവും. മലയാള ഭാഷ സംസാരിക്കുന്നതിന് ചെറിയ ജനസമൂഹം മാത്രമാണല്ലോ. ഇംഗ്ലീഷ് ഭാഷയ്ക്ക് ലഭിച്ച അതിരില്ലാത്ത പരിഗണനയും അതുവഴി ലഭിച്ച മേൽക്കോയ്മയും മലയാളത്തെ കൂടുതൽ ക്ഷീണിപ്പിച്ചു. അതുപോലെ ഉന്നത പദവികൾ നേടാനും സമൂഹത്തിൽ ഉയർന്ന നിലവാരം പ്രദർശിപ്പിക്കാനും ഇംഗ്ലീഷ് പഠിക്കുക വെച്ചാൽ സാധിക്കുമെന്നും നാം മലയാളികൾ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. പറ്റമ്മയെ മലയാളത്തേക്കാൾ പറ്റമ്മയെ ഇംഗ്ലീഷിനെ സ്നേഹിക്കുന്ന മലയാളികൾ തന്നെയാണ് ഈ അവഗണനയുടെ കാരണക്കാർ. അതുപോലെ മലയാള ഭാഷ നേരിടുന്ന യവഗണനയുടെ നേർചിത്രമാണ് പൊന്നൊരുക്കിയാണ് പൂച്ച എന്ന കഥയിലൂടെ മുണ്ടൂർ കൃഷ്ണൻകുട്ടി അവതരിപ്പിക്കുന്നത്. പിന്നെ ഗ്രഹാംഗ്രീൻ എന്ന് പറയുന്ന ഇംഗ്ലീഷ് സാഹിത്യകാരൻ, നാടകൃത്ത് നിരൂപകൻ, സാഹിത്യങ്ങൾ പോലും പ്രിയമായി ആവിഷ്കരിച്ചതാണ്. പ്രധാന രചനകൾ ദ മിനിസ്ട്രി ഓഫ് ഫിയർ ആണ്, അതുപോലെ ദി പവർ ആൻഡ് ഗ്ലോറി, ട്രാവൽ വിത്ത് മൈ ഓണ്ട് എന്നൊക്കെ. കഥാകൃത്തിനെ കുറിച്ചിലേക്ക് ജീവിത ചെയ്യാറൊക്കെ, അതുപോലെ ചെറുകഥയിൽ അനാവരണം ചെയ്യുന്ന വാർദ്ധക്യത്തിൻ്റെ ഒറ്റപ്പെടലുകൾ ഇതിൽ പറയുന്നുണ്ട്. കഥയ്ക്കൊരു ആസ്വാദനം തയ്യാറാക്കാൻ മോളെന്ന കഥാകൃത്തിൻ്റെ സ്വഭാവ നിരൂപണം, ഇൻഡ്രർ കൃഷ്ണൻകുട്ടിയുടെ ജീവചരിത്രം, കഥാകഥന രീതി എന്നിവ മനസ്സിലാക്കുക. അതുപോലെ മലയാള ചെറുകഥയുടെ രചനാതന്ത്രങ്ങൾ, വൈകാരികത മുറ്റി നിൽക്കുന്ന സന്ദർഭങ്ങൾ സൃഷ്ടിക്കാനുള്ള കഥാകൃത്തിൻ്റെ രചനാപാഠവും, വാർദ്ധക്യത്തിൽ ഒറ്റപ്പെടൽ അവഗണനയുടെയും സന്ദർഭങ്ങൾ തിരിച്ചറിഞ്ഞ് അവയ്ക്കെതിരെ ചിന്തിക്കാനും പ്രവർത്തിക്കാനുള്ള ശേഷി. ചെറുകഥാ പ്രസ്ഥാനം എന്ന് പറഞ്ഞ പ്രൊഫസർ അച്യുതൻ്റെ ഒരു കഥയുണ്ട്. അതുപോലെ 10 തിരഞ്ഞെടുത്ത കഥകൾ കേരള സാഹിത്യ അക്കാദമി മുണ്ടൂർ കൃഷ്ണൻകുട്ടിയുടെ കഥകളാണ്. ആശ്വാസത്തിൻ്റെ മന്ത്രച്ചരട് എന്ന് പറഞ്ഞ പൂർണ്ണ പബ്ലിക്കേഷൻ്റെ ഒരു കഥയുണ്ട്. മുണ്ടൂർ കൃഷ്ണൻകുട്ടി മലയാളത്തെ പ്രശസ്തനായ ചെറുകഥാകൃത്താണ്. പൂർണ്ണനാമധേയം അനുപുരത്ത് കൃഷ്ണൻകുട്ടി പിഷാരടിയാണ്. 1935 2005 വരെ ജീവിച്ച വ്യക്തിയാണ്. നോവലിസ്റ്റും കൂടിയായിരുന്നു. TV സീരിയലുകൾ അഭിനയിച്ചിട്ടുണ്ട്. ആശ്വാസത്തിൻ്റെ മന്ത്രച്ചരട് എന്ന കൃതിക്ക് 1997 കേരള സാഹിത്യ അക്കാദമി അവാർഡും, എന്നെ വെറുതെ വിട്ടാലും എന്ന കൃതിക്ക് 2002 ഓടക്കുള്ള അവാർഡ് ലഭിച്ചു. നിലവിളക്കുള്ള രാത്രിയിൽ എന്ന കൃതിക്ക് 1996 ചെറുകാട് അവാർഡ് ലഭിച്ചു. കോട്ടയത്തു നിന്ന് പ്രസിദ്ധീകരിക്കുന്ന സഖി വാരികയുടെ പത്രാധിപരായിരുന്നു. 1957 മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ച അമ്പലവാസികളാണ് പ്രസിദ്ധീകരിച്ച ആദ്യ കവിത. അധികാൽപ്പനികതയുടെ നനവൂർന്ന കഥകളിൽ മലയാളി വായനക്കാരുടെ ഹൃദയത്തിൽ ഇടം നേടിയ കഥാകൃത്താണ് മുണ്ടൂർ എന്ന് പറയുന്നത്. Thank you for watching.